Hey my dears, welcome back to my channel. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെക്കിൽ ഒരു അടിപൊളി ഡിസൈനാണ് ഇവിടെ കാണാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഡിസൈൻ. അത് എത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. സോ ആദ്യമേ തന്നെ ഞാനൊരു പീസ് തുന്നി എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കോട്ടൺ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ വേസ്റ്റ് ക്ലോത്ത് ഇതിനകത്ത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ബഡ് പോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമുക്ക് സൂചി നൂലും യൂസ് ചെയ്ത് ഇതൊന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. സോ ഇതുപോലെ തന്നെ 2 റൗണ്ട് നമുക്ക് ചുറ്റിയതിന് ശേഷം ഒന്ന് പ്രിക്ക് ചെയ്തിട്ട് ഒന്ന് നോട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് നല്ല ടൈറ്റ് ആയിട്ട് തന്നെ അവിടെ ഇരിക്കും. അപ്പോൾ ഞാനിവിടെ ടൈറ്റായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാലൻസ് ഉള്ള ക്ലോത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. സോ ഈ രീതിക്ക് ഞാനൊരു 10-20 ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചെയ്യാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഇത് വന്നിട്ട് കയ്യിലും കഴുത്തിലും തുന്നി പിടിപ്പിക്കാം കേട്ടോ. സെൻറ്ററിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് തുന്നി എടുത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. സോ 1 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ തന്നെ ചെയ്യുക. സോ നമുക്ക് മെഷീനിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നോർമൽ മെറിറ്റിൻ്റെ മെഷീനിലൊക്കെ ആണെങ്കിൽ അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് തുന്നി എടുക്കാവുന്നേ ഉള്ളൂ. നന്നായിട്ട് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നിങ്ങളുടെ അടുത്ത് നല്ല വലിയ മെഷീനൊക്കെയാണ്, ടൈലേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന നല്ല വലിയ മെഷീനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മൾ വൃത്തിക്ക് നല്ല നീറ്റായിട്ട് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും തട്ടിവിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.